മുരല്ലവും കണ്ടു. എന്റെ കൊറോണയെ നിനക്ക് നന്ദി. തിരക്ക് മൂലം എന്നെ തള്ളിക്കളഞ്ഞവർ പോലും ഇന്ന് എന്നെ അന്വേഷിച്ചു വരുന്നു. സന്തോഷം. ഓ എന്റെ അമ്മ, ഈ കുട്ടി എന്തിനാ എന്നെ തിരിച്ചു മറിച്ചും പരിശോധിക്കുന്നു? ഓ, പണ്ട് എന്റെ അകത്ത് വെച്ച മയിൽപീലി തപ്പുവാ, എന്റെ ഉള്ളി വെച്ചാ അത് പെറ്റു പെരുകുമ്പോൾ മണ്ടത്തത്. എന്റെ അനുഭവത്തിൽ ഞങ്ങളുടെ ഉള്ളിൽ പെറ്റു പെരുകിയിട്ടുള്ളത് ചിതലുകൾ മാത്രമാ. ഓ, എത്ര നാളുകൂടിയാ ഈ നീലാകാശം ഒന്ന് കാണുന്നത്. എത്ര മനോഹരമായിട്ടാണ് ദേവഭൂമിയെ സൃഷ്ടിച്ചിരിക്കുന്നത് അല്ലേ? ദൈവത്തിന് നന്ദി. ഹാ, മനോരമയോ, എന്തൊക്കെയുണ്ട് വിശേഷം? സുഖം തന്നെയല്ലേ? ഹാ, ഇപ്പൊ കൊറോണ ആയപ്പോ പീഡനവും ഒളിച്ചോട്ടവും കൊലപാതകവും ഒന്നും ഇല്ലാത്തത് കൊണ്ട് നിങ്ങളെ അത് മൈൻഡ് ചെയ്യുന്നില്ല അല്ലേ? ഏ, ഈ ചെടി എന്താ വീട്ടിലിരിക്കുന്നത്? ഹാ, മനുഷ്യർ നിലമെല്ലാം നികത്തി കോൺക്രീറ്റ് ചെയ്തപ്പോ പുറത്ത് ജീവിതം ആസ്വദിക്കേണ്ട നീ അകത്തും ചൂട് ഉഷ്ണവും കാരണം വീട്ടിലിരിക്കേണ്ട മനുഷ്യർ പുറത്തുമായി അല്ലേ? എന്തെല്ലാം മറിമായമാണോ തമ്പുരാനേ! എന്തോ ശബ്ദം. ഓ, എന്റെ ശത്രു അമ്മ മൊബൈൽ ഫോൺ അല്ലേ? നീ ചിരിക്കേണ്ട, ചിരിക്കേണ്ട. മഞ്ഞപ്ലാവിലെ വീട് കിടക്കുമ്പോൾ പച്ചപ്ലാവിലെ ചിരിക്കും. നാളെ നിന്നേക്കാൾ കേമന്മാർ വരും, നിന്നെയും ഇവർ ഒരു മൂലയ്ക്ക് തള്ളും. പക്ഷേ ഒന്നുണ്ട്, ഞാൻ വർഷങ്ങൾ കഴിഞ്ഞാലും മിടുക്കനായിരിക്കും. സമാധാനം സ്ഥാപിക്കാനായി മനുഷ്യനായി പിറന്നു വീണ ദേവം തമ്പുരാനെ പോലും വെറുതെ വിടാത്തവരാണ് ഈ ജനം. പിന്നെ അല്ലേ കുടുംബ സമാധാനം കളയാനായി വന്ന നീയ്? ഒന്ന് നിലത്ത് വീണാ പോലെ നിന്റെ കാര്യം തീർന്ന്, പിന്നെ നിന്നെ ആർക്ക് വേണമടാ? ഞാൻ രാജാവായിരിക്കും. പുതിയ തലമുറകൾ എന്നെ തേടി വരും. കാരണം അവർക്കറിയാം നമ്മുടെ കുഞ്ഞുണ്ണിമാശു പറഞ്ഞത്, വായിച്ചാൽ വളരും അല്ലെങ്കിൽ വളയും.